അങ്ങനെ എൻ്റെ കൂട്ടുകാരെ ഞങ്ങൾ ഹൈദരാബാദിലെ സെക്കന്ദരാബാദിൽ ട്രെയിൻ ഇറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള ആൾക്കാർ ഒരു മാസത്തിന് വന്ന വരവാണ് വന്നിട്ടുണ്ട്. ബാഗിലൊക്കെ ഒരുപാട് സാധനം ലോഡായിട്ട് വന്നിട്ടുണ്ട്. എന്തിനാണ് അറിയില്ല. ചെന്ന് നേരെ പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾ മുന്നിൽ കാണുന്നത് ഒരുപാട് സ്വീറ്റ്സ്, ഒസ്മാനിയ ബിസ്ക്കറ്റ്, ചിക്കൻ പപ്സ്, വെജിറ്റബിൾ പപ്സ്, അങ്ങനെ ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് വിഭവങ്ങൾ, ഗുലാബ് ജാമ്, കേക്ക് കട്ട് ചെയ്ത് ഒരുപാട് വിഭവങ്ങൾ മുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് കഴിക്കാൻ പറ്റിയൊരു നേരമല്ല അപ്പോൾ. കാരണം വിശന്ന് വയറ് കത്തിക്കൊണ്ടിരിക്കുന്ന നേരം. തൊട്ട് മുകളിൽ 65 കൊല്ലം പഴക്കമുള്ള അൽഫാം ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അവിടുത്തെ സ്പെഷ്യൽ ഹൈദരാബാദി ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. ഞങ്ങൾക്ക് ക്ഷമയില്ല, കാരണം വിശന്നിരിക്കണ നേരമല്ലേ. ഒരു പ്ലേറ്റും കൂടിയും വന്നില്ല. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആദ്യം ജഗ് കൊടുന്ന് വെച്ചു വെള്ളത്തിൻ്റെ. പിന്നെ അങ്ങനെ മെനു തപ്പി മെനു സെർച്ച് ചെയ്ത് ഇങ്ങനെ അതിലൊരുപാട് വിഭവങ്ങൾ, നമ്മൾ കാണാത്ത വിഭവങ്ങൾ. റേറ്റും കുറച്ച് കൂടുതലാണ്, പക്ഷെ എന്നാലും ഓവറല്ല. അങ്ങനെ നമ്മൾ ഒരുപാട് കാണാത്ത ഓരോ വിഭവങ്ങളാകുമ്പോൾ ഒന്ന് ഇങ്ങനെ സെർച്ച് ചെയ്യുമല്ലോ. അങ്ങനെ സെർച്ച് ചെയ്താലും ഞങ്ങൾ കഴിക്കണത് ബിരിയാണി കേട്ടോ. ഹൈദരാബാദ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ കാര്യമായിട്ട് വന്നത്. പക്ഷേ ഇവിടുത്തതൊന്നല്ല, ഹൈദരാബാദ് ബിരിയാണി വരാനിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ പ്ലേറ്റും അതിലുള്ള തൈരും ഉള്ളിയും സലാഡ് എല്ലാം കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ബേക്കിൽ തന്നെ ബിരിയാണി വന്നിട്ടോ. ബിരിയാണീൻ്റെ മൊഞ്ചിങ്ങനെ ആദ്യം കണ്ടെന്ന് ആസ്വദിക്കട്ടെ, എന്നിട്ട് അത് പ്ലേറ്റിക്ക് തട്ടാം. പ്ലേറ്റിൽ തട്ടൽ തുടങ്ങിയിട്ടോ. അതിൻ്റെ മസാല, അത് കുറച്ച് മസാല കൂടുതലായിരുന്നു. ഇനി വരാനിരിക്കുന്ന ഒരുപാട് വിഭവങ്ങൾ ബാക്കിൽ വേറെയുണ്ട്.